മെട്രോ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സീമാസ് വെഡിംഗ് കളക്ഷൻസ്, AM റോഡ്, പെരുമ്പാവൂർ. നമസ്കാരം, മെട്രോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മായ. ആദ്യം പ്രധാന വാർത്തകൾ. പെരുമ്പാവൂർ മനക്കിപ്പടിയിൽ വൻ കഞ്ചാവ് വേട്ട. കുടിവെള്ളം കിട്ടാനില്ല, പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു. വാർത്തകൾ വിശദമായി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ സഹകരണത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ അംഗൻവാടികൾക്ക് ഊർജ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന അംഗൻ ജ്യോതി പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് NP അജയകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കുസാറ്റ് അഡ്വാൻസ്ഡ് സെന്റർ ഫോർ അറ്റ്മോസ്ഫറിക് റഡാർ റിസർച്ച് ഡയറക്ടർ അഭിലാഷേസ് ഉദ്ഘാടനം നിർവഹിച്ചു. നെറ്റ് സീറോ കാർബൺ ലോഗോ നിർമ്മലം രായമംഗലത്തിന്റെ പ്രകാശനം നവകേരളം കർമ്മ പദ്ധതി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ S. രഞ്ജിനി നിർവഹിച്ചു. നമ്മൾ കേരളത്തിലാകെ 85 ഗ്രാമപഞ്ചായത്തുകളിൽ ആയിട്ടാണ് ഈ ഒരു നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ എന്നുള്ളൊരു ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി വിവിധ ഘട്ടങ്ങളിലായിട്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനാണ് ഹരിത കേരള മിഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം വിവിധ മേഖലകളിൽ നമ്മുടെ മാലിന്യ സംസ്കരണം, കാർഷിക മേഖല, അതുപോലെ തന്നെ ഊർജ സംരക്ഷണം, ഇങ്ങനെ വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിലായി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പ്രാദേശികമായിട്ടുള്ള എല്ലാ സംഘടനാ സംവിധാനങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി ഈ ഒരു ജനകീയ ക്യാമ്പയിനായി ഈ ഒരു ക്യാമ്പയിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് മിഷൻ ലക്ഷ്യം വയ്ക്കുന്നത്. ഇപ്പോൾ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ അതിൻ്റെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എറണാകുളത്തെ 4 ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നായിട്ട് ഹരിത കേരള മിഷൻ ഈ ഒരു പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപാ ജോയ് സ്വാഗതം പറഞ്ഞു. 13 വാർഡ് മെമ്പർ ജോയ് പൂണേലിൽ ആശംസകൾ നേർന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അനിൽകുമാർ, വാർഡ് മെമ്പർമാരായ സജി പടയാട്ടിൽ, ഉഷാദേവി ജയകൃഷ്ണൻ, മിനി ജോയ്, ടിൻസി ബാബു, ബിജി പ്രകാശ്, ലിജു അനസ്, CDS ചെയർപേഴ്സൺ ഗിരിജ സുബ്രഹ്മണ്യൻ, കൃഷി ഓഫീസർ അമീറ ബീഗം, ICDS സൂപ്പർവൈസർ സിൽവി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ S. മോഹനൻ തുടങ്ങിയവരും പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി മി സുധീർ നന്ദി പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിലെ 31 അംഗൻവാടികൾക്കും ഇൻഡക്ഷൻ കുക്കറുകളും വിതരണം ചെയ്തു. നെറ്റ് സീറോ കാർബൺ പദ്ധതി ഏറെ പ്രതീക്ഷയോടെയാണ് ഗ്രാമപഞ്ചായത്ത് കാണുന്നത്. നമുക്ക് മാലിന്യ പരിപാലനത്തോടൊപ്പം തന്നെ ഇത് നൂതനങ്ങളായ കുറേയധികം പദ്ധതികൾ പഞ്ചായത്തിൻ്റെ പൊതുസ്ഥാപനങ്ങളിലും മറ്റ് നാട്ടുകാരിലും എല്ലാം നടപ്പിലാക്കാൻ ഈ പദ്ധതി നമ്മളെ സഹായിക്കും. അതിനേക്കാളേറെ ഞങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ഉദ്ദേശം, പ്രത്യേകിച്ചും ഇതിൻ്റെ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ സാങ്കേതിക ഉപദേശങ്ങളും പദ്ധതികളും ആവശ്യമാണ്. അതിനെല്ലാം നവകേരള മിഷൻ്റെയും മറ്റ് സാങ്കേതികമായി സഹായിക്കാവുന്ന എല്ലാ വ്യക്തികളുടെയും സഹായ സഹകരണങ്ങളുടെയും നമുക്ക് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എല്ലാവിധ പിന്തുണയും മുഴുവൻ നാട്ടുകാരുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും എല്ലാവരുടെയും മുഴുവൻ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചുരുക്കുകയാണ്. ന്യൂസ് ബ്യൂറോ രായമംഗലം. കുമ്പനോട് മാന്ത്രിക ക്ഷേത്രത്തിന് സമീപം പെരിയാർ വാലിക്കനാലിന്റെ ഭൂഗർഭ തുരങ്കം തകർന്ന് വെള്ളം തോട്ടിലൂടെ പാടത്തേക്ക് ഒഴുകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. കനാലിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഭൂഗർഭ തുരങ്കത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതാണ് കനാൽ ഇടിയുവാൻ കാരണം. റോഡ് ഗതാഗതം സുരക്ഷിതമല്ലാത്തതിനാൽ പട്ടിമറ്റം അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ NH അസൈനാറുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ MV വിൽസൺ, JM ജയേഷ്, S. അനിൽകുമാർ, യോഹനാൻ എന്നിവർ ചേർന്ന് സൂചനാ ബോർഡ് സ്ഥാപിച്ചു. പെരിയാർ വാലി ഉദ്യോഗസ്ഥൻ സ്ഥലം സന്ദർശിച്ചു. ന്യൂസ് ബ്യൂറോ പട്ടിമറ്റം. മനക്കിപ്പടിയിൽ വൻ കഞ്ചാവ് വേട്ട. 8 കിലോ കഞ്ചാവുമായി ഒറീസ സ്വദേശി പിടിയിൽ. പെരുമ്പാവൂർ ലഹരിയുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും അനുദിനം വർദ്ധിച്ചു വരികയാണ്.
കാറിൽ കഞ്ചാവ് കടത്തുമ്പോഴാണ് പ്രതികളെ പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന രണ്ടു പേർ ഓടി രക്ഷപ്പെട്ടു. ഒറീസ സ്വദേശിയായ വിദ്യാധർ ബഹ്റാമിനെ കുറുപ്പംപടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് ഡെസ്ക്, പെരുമ്പാവൂർ. ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന ആവശ്യമുന്നയിച്ചുള്ള ജില്ലാ പ്രചരണ ജാഥയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. മാർച്ച് 5-6 തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരപ്രചാരണത്തിന്റെ ഭാഗമായാണ് പെരുമ്പാവൂരിൽ സ്വീകരണമൊരുക്കിയത്. ജാതി സെൻസസ് നടത്തി ഉദ്യോഗ തലങ്ങളിൽ നിയമാനുസൃതം ജനസംഖ്യാനുപാതികമായി ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവർക്ക് ഉദ്യോഗ തലങ്ങളിൽ നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് പിന്നോക്ക സമുദായ മുന്നണി സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി മാർച്ച് 5-6 തീയതികളിൽ സെക്രട്ടേറിയറ്റിനു മുമ്പിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ പ്രചരണാർത്ഥം എറണാകുളം ജില്ലയിൽ നടത്തുന്ന പ്രചരണ ജാഥയ്ക്ക് പെരുമ്പാവൂരിൽ സ്വീകരണം നൽകി. കുന്നത്തുനാട് താലൂക്ക് പിന്നോക്ക സമുദായ മുന്നണി ചെയർമാൻ VM അലിയാർ ഹാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ ജനറൽ കൺവീനറും ജാഥ ക്യാപ്റ്റനുമായ PP രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൺവീനർ NK അലി, ജില്ലാ കൺവീനർ മുട്ടം അബ്ദുള്ള, KPMS സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ MK വേലായുധൻ, മക്ക സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് MA ലത്തീഫ്, കേരള ലാറ്റിൻ കത്തോലിക്ക സമിതി അംഗം അബ്രോസ് മാത്യു മനയിൽ, ജമാഅത്ത് കൗൺസിൽ ട്രഷറർ അഡ്വക്കേറ്റ് CK സെയ്ദ് മുഹമ്മദ് അലി, പിന്നോക്ക സമുദായ മുന്നണി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് അജിന്തകുമാർ, ട്രഷറർ MB ബാവ മാസ്റ്റർ, മക്ക വൈസ് പ്രസിഡന്റ് AS റസാഖ്, ജമാഅത്ത് കൗൺസിൽ സെക്രട്ടറി AS കുഞ്ഞു മുഹമ്മദ് എന്നിവരും സംബന്ധിച്ചു. 1931 ഇന്ത്യയിൽ അവസാനമായി ജാതി തിരിച്ചുള്ള സെൻസസ് എടുത്തിട്ടുള്ളത്. ഇന്ത്യയിലെ ഓരോ സമുദായത്തിലും 5000-ലേറെ വരുന്ന സമുദായങ്ങൾ, ജാതികൾ, ആ ജാതികളുടെ ജീവിത നിലവാരം, അവരുടെ സാമൂഹ്യ പശ്ചാത്തലം, അവരുടെ സാമ്പത്തിക നിലവാരം, അവരുടെ ഔദ്യോഗിക നിലവാരം, ഇതെല്ലാം തിരിച്ചറിയേണ്ടത് ഒരു ജനാധിപത്യപരമായ ഒരു ഭരണം നിർവഹിക്കുന്നതിന് ഭരണാധികാരികൾക്ക് ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെങ്കിൽ, ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യ നീതി ഇവിടെ നടപ്പാക്കണമെങ്കിൽ അതിന് ജാതി തിരിച്ചുള്ള സെൻസസ് എടുക്കേണ്ടതുണ്ട്. ഇവിടെ ഓരോരോ സമുദായക്കാരുടെ സ്ഥിതിവിശേഷം എന്താണെന്നറിയണം. ഇന്നും 85%-ലേറെ വരുന്ന പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സമുദായങ്ങൾ, അവർക്ക് ഇന്ത്യയിൽ ലഭിച്ചിട്ടുള്ളത് 11.5% ഉദ്യോഗങ്ങളാണ്. 52% വരുന്ന പിന്നോക്ക സമുദായങ്ങൾക്ക് 11.5% ഉദ്യോഗങ്ങളാണ്. ജനസംഖ്യയിലെ ന്യൂനപക്ഷം വരുന്ന വരേണ്യ വിഭാഗം അധികാരത്തിൻ്റെ സമസ്ത മേഖലകളും കൈയടക്കി ഭരിക്കുകയാണ്. ഇതിന് അവസാനം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഇത് ഭരണാധികാരികൾ ഇതിന് അവസാനം കണ്ടെത്തില്ല. അവർ വരേണ്യവർഗ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാതി സെൻസസ് നടപ്പാക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഏറ്റവും മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്ത് പറയുന്നത് ശ്രീ ജി സുകുമാരൻ നായരാണ്. അദ്ദേഹം എന്തിനാണ് അതിന് ശാഠ്യം പിടിക്കുന്നത്? അദ്ദേഹത്തിന് പറയേണ്ട കാര്യമില്ലല്ലോ. വ്യക്തമായി ഓരോരോ സമുദായങ്ങളും എന്താണ്, അവർക്ക് വീടുണ്ടോ, അവർക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണോ, അവർക്ക് ജീവിക്കാൻ ജീവിത നിലവാരം ഭദ്രമാണോ, അവർക്ക് ഉദ്യോഗമുണ്ടോ, അവരുടെ സാമ്പത്തിക സ്ഥിതി, ഭൂസ്ഥിതി, ഇതൊക്കെ എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിൽ സുകുമാരൻ നായർക്കാണ് എന്താണ് ബുദ്ധിമുട്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കയ്യിലിരിക്കുന്നത് പലതും ഇവിടുത്തെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ന്യൂസ് ഡെസ്ക്, പെരുമ്പാവൂർ. മറ്റു വിശദമായ വാർത്തകൾ കാണാം ഇടവേളയ്ക്ക് ശേഷം. ശുഭമുഹൂർത്തം കുറിക്കുന്ന മാംഗല്യനാദം. എന്താ സ്വപ്നം കാണുകയാണോ? പരിശുദ്ധമായ പട്ടിനോട് ചേരുന്ന ചന്ദനം. ചന്ദന ഗന്ധത്തിലൊരു പട്ടഴക്. വെഡിംഗ് കളക്ഷൻസ്, AM റോഡ്, പെരുമ്പാവൂർ. തൊടുപുഴയിൽ
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ വിസ്മയ മഹാറാണി വെഡിംഗ് കളക്ഷൻസിന്റെ ഉദ്ഘാടനം തെന്നിന്ത്യൻ നടി സമാന്ത മാർച്ച് 2 രാവിലെ 10 മണിക്ക് നാടിനായി സമർപ്പിക്കും. ഒരു പതിറ്റാണ്ടിനടുത്ത് തൊടുപുഴയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് സമാനതകളില്ലാത്ത പുതുമകളും ഇതുവരെ കാണാത്ത മികവും കൊണ്ട് നിരവധി ഉപഭോക്തൃ മനസ്സുകളിൽ സ്ഥാനമുറപ്പിച്ച മഹാറാണി വെഡിംഗ് കളക്ഷൻസിന്റെ ഉദ്ഘാടനം തെന്നിന്ത്യൻ റാണി സമാന്ത മാർച്ച് 2 രാവിലെ 10 മണിക്ക് നിർവഹിക്കും. മഹാറാണിയുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മാർച്ച് 2 ശനിയാഴ്ച ഉദ്ഘാടന വേളയിൽ ഷോറൂമിന് മുമ്പിൽ സന്നിഹിതരായിരിക്കുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് 1,00,000 രൂപ സമ്മാനമായി നൽകുന്നു. കൂടാതെ ആദ്യത്തെ 500 കസ്റ്റമേഴ്സിന് ബ്രാൻഡഡ് പ്രഷർ കുക്കറും സൗജന്യം. അതോടൊപ്പം തന്നെ മഹാറാണി ഗ്രൂപ്പിന്റെ സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് 10 നിർധനരായുള്ള കുടുംബങ്ങൾക്ക് ചികിത്സാ ധനസഹായവും നൽകുന്നു. 65,000 സ്ക്വയർ ഫീറ്റിൽ പണികഴിച്ച മഹാറാണി വെഡിംഗ് കളക്ഷൻസിൽ മുഹൂർത്തം സിൽക്ക്, ഗ്രൂം സ്റ്റുഡിയോ, ബ്രൈഡൽ വെഡിംഗ് സ്റ്റുഡിയോ, കസ്റ്റമർ ലോഞ്ച്, കിഡ്സ് പ്ലേ ഏരിയ, ഓൾട്ടറേഷൻ അസിസ്റ്റൻസ്, 120 വരുന്ന കാർ പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ടെന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അറ്റ്ലസ് മഹാറാണി ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ റിയാസ് വിയെ, അറ്റ്ലസ് മഹാറാണി ഗ്രൂപ്പ് MD സെക്രട്ടറി നിയാസ് പിയെ, മഹാറാണി വെഡിംഗ് കളക്ഷൻസ് ജനറൽ മാനേജർ നിസാർ പഴമ്പള്ളിൽ, പർച്ചേസ് മാനേജർ സലീം NM കൂടാതെ മാനേജ്മെന്റ് അംഗങ്ങളും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. തൊഴിലിൽ 7 വർഷം മുമ്പ് ശരിയായ വില അതിനൊത്ത മൂല്യം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ടാണ് മഹാറാണി വെഡിംഗ് കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. ഇതിനെ തൊടുപുഴയിലെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരുന്നു. ഈ സ്വീകാര്യതയ്ക്കും നാളിതുവരെ മഹാറാണി സന്ദർശിച്ച എല്ലാവർക്കും നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഈ അവസരത്തിൽ ഒരു നന്ദി അറിയിക്കുകയാണ്. 7 വർഷങ്ങൾക്കിപ്പുറം അതേ ആശയം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് കൂടുതൽ മികവുറ്റത് വിവാഹത്തിനായാലും ആഘോഷത്തിനായാലും തൊടുപുഴയിൽ തന്നെ ലഭ്യമാക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് മഹാറാണി പുതിയ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. മറ്റേത് നഗരങ്ങളിലെയും മുന്തിയ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്നതായിട്ടുള്ള എല്ലാത്തരം വിവാഹ വസ്ത്രങ്ങളും ഇപ്പോൾ നമ്മുടെ തൊടുപുഴയിലും ലഭിക്കും എന്നത് മഹാറാണിക്ക് ഇപ്പോൾ അഭിമാനകരമായി എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഷോറൂമിൽ എത്തുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഏറ്റവും ഉയർന്ന സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള 500 സെയിൽസ് ജീവനക്കാർ, അതുപോലെ തന്നെ ഫ്ലോർ ഹോസ്റ്റസ്മാർ, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനേഴ്സ്, ബ്രൈഡൽ കൺസൾട്ടൻറ്റുമാർ, ഇതിനു പുറമെ 120 കാർ പാർക്കിംഗ് ഏരിയ, കിഡ്സ് പ്ലേ ഏരിയ, കസ്റ്റമർ ലോഞ്ച്, ട്രയൽ മേക്കപ്പ് സ്റ്റുഡിയോ, ബ്രൈഡൽ വെഡിംഗ് സ്റ്റുഡിയോ, ഗ്രൂം സ്റ്റുഡിയോ, ഫുട്വെയർ ആൻഡ് ബാഗ് ഡിവിഷൻ, കോസ്മെറ്റിക്സ് ആൻഡ് ഫാൻസി ആൻഡ് കോസ്മെറ്റിക് ഡിവിഷൻ എന്നിവയും മഹാറാണിയിൽ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട്. ഇതിനെല്ലാം പുറമെ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന സമയത്ത് ഷോറൂമിന് മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന ആളുകൾക്ക് നറുക്കെടുപ്പിലൂടെ 1,00,000 രൂപ സമ്മാനമായിട്ടും ആ അവസരത്തിൽ തന്നെ നൽകുന്നുണ്ട്. ഇതിനു പുറമെ ഷോറൂമിൽ നിന്നും ആദ്യം പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് ഒരു ബ്രാൻഡഡ് പ്രഷർ കുക്കറും സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഉദ്ഘാടന ദിവസം, ഉദ്ഘാടന സമയത്ത് തന്നെ സമൂഹത്തിലെ നിർധനരായ 10 രോഗികൾക്ക് ചികിത്സാ ധനസഹായം വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിതരണോദ്ഘാടനം നമ്മുടെ ബഹുമാന്യായ MLA ശ്രീ PJ ജോസഫ് സാറാണ് നിർവഹിക്കുന്നത്. മാർച്ച് 2 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മഹാറാണി വെഡിംഗ് കളക്ഷൻസിൻ്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുന്നത് പ്രശസ്ത തെന്നിന്ത്യൻ താരം സാമന്തയാണ്. പ്രശസ്ത തെന്നിന്ത്യൻ താരം സാമന്ത മഹാറാണി വെഡിംഗ് കളക്ഷൻസ് നാടിനായി സമർപ്പിക്കുന്ന ആ അവസരത്തിലേക്കും തുടർന്നും കേരളത്തിലെ മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കുടിവെള്ളം കിട്ടാനില്ല. വെങ്ങോലം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു. കുടിവെള്ള വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വാട്ടർ അതോറിറ്റി തന്നെ കുടിവെള്ളം എത്തിക്കാതിരുന്നാൽ എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അല്ലപ്ര 10 മനക്കപ്പിടി കോളനി, 23 ഇലാഹിയ ലക്ഷ്യം വീട്, പാലായിക്കുന്ന പങ്കിമല, 80 കോളനി മാർബിൾ ജംഗ്ഷൻ എന്നീ പ്രദേശങ്ങളിലാണ് കടുത്ത ജലക്ഷാമം നേരിടുന്നത്. അതിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കലിന്റെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ പെരുമ്പാവൂർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. കഴിഞ്ഞ 3 ഇതുപോലെ 2 വെച്ച് ഞങ്ങൾ ഇതുപോലെ സമരം നടത്തിയതിന് ശേഷമാണ് അത്യാവശ്യം കുടിവെള്ളം വെങ്ങോല പഞ്ചായത്തിൽ എത്തിയിട്ടുള്ളത്. നിരന്തരമായി ഞങ്ങൾ അധികൃതരെ ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയും
വിളിച്ചു പറയുകയും രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടും ഫലമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഈ സമരവുമായി വരാറുള്ളത്. അങ്ങനെ കുറച്ച് പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം പരിഹരിച്ച് മുന്നോട്ട് പോവുകയും മറ്റുള്ള പ്രദേശങ്ങളിൽ പെങ്ങോല പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വർഷം നേരത്തെ തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയും ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ വലയുകയും ചെയ്യുകയാണ് പെങ്ങോല പഞ്ചായത്തിൽ. ആയതിനാൽ അങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മൾ വീണ്ടും ഇവരോട് പലവട്ടം നിർബന്ധിച്ചിട്ടും മനക്കപ്പടി ഭാഗത്ത് കുടിവെള്ളം എത്തിക്കാൻ കഴിയാതിരുന്നിട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സ്വകാര്യ ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് അവിടുത്തെ ആളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സമയത്ത് നമ്മൾ ഇപ്പോൾ ഈ സമരവുമായി വീണ്ടും വരാൻ നമ്മൾ നിർബന്ധിതമായിരിക്കുകയാണ്. വെങ്ങോല പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണാതെ ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു ഉറപ്പുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ മുന്നിൽ രണ്ട് ആവശ്യങ്ങളുള്ളത്, ഒന്ന് കളക്ടർ നമുക്ക് പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ട് ഉപയോഗിച്ച് കുടിവെള്ളം അടിച്ചു കൊടുക്കുന്നുള്ള സാഹചര്യം ഉണ്ടാക്കണം. മറ്റൊന്ന് വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി വെള്ളം അനായാസം തുറന്നുവിട്ട് ജനങ്ങൾക്ക് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഈ രണ്ട് സാഹചര്യങ്ങളിൽ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് ഇന്ന് വാട്ടർ അതോറിറ്റി ഓഫീസിൽ നിന്ന് ഈ വെങ്ങോലയിലെ ജനപ്രതിനിധികളും സാധാരണക്കാരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളുകൾ പിരിഞ്ഞു പോവുകയുള്ളൂ എന്നുള്ളതാണ് ഈ നമ്മുടെ ജനപ്രതിനിധികളുടെയും പാർട്ടി നേതാക്കളുടെ തീരുമാനമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. മഴക്കാലത്തും വേനൽക്കാലത്തും ഇവർ വാട്ടർ അതോറിറ്റിയുടെ ഈ പൈപ്പ് വെള്ളം ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. എല്ലാ വർഷവും ഇവിടെ സമരം ചെയ്ത് ആ സമരം ചെയ്താൽ 3-4 മാസത്തേക്ക് അല്ലെങ്കിൽ ആ വേനൽക്ക് വെള്ളം ആവശ്യത്തിന് വെള്ളം കിട്ടുന്ന ഒരു പ്രതിഭാസമാണ് നടക്കുന്നത്. ഈ കോൺട്രാക്ടർമാരും വാട്ടർ അതോറിറ്റികളും ഒത്തുകളി ഇതോടെ അവസാനിപ്പിക്കണമെന്ന ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റി വിട്ടു പോകുള്ളൂ എന്ന് ഈ സമയത്ത് ഞങ്ങൾ പറയും. കൂടാതെ ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പിടുവാനായി വെട്ടിപ്പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിലും പ്രതിഷേധം അറിയിച്ചു. കലക്ടറുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ കുടിവെള്ളം ഉടൻ എത്തിച്ചു നൽകുമെന്ന ഉറപ്പിലാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. ന്യൂസ് ബ്യൂറോ വെങ്ങോല. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം. മെട്രോ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സീമാസ് വെഡിംഗ് കളക്ഷൻസ്, AM റോഡ്, പെരുമ്പാവൂർ.